ಸರ್ಕಾರಿ ಪ್ರೌಢಶಾಲೆ ಬಂಗ್ರಮಂಜೇಶ್ವರ 1995-96ನೇ ಸಾಲಿನ ವಿದ್ಯಾರ್ಥಿಗಳ ಸ್ನೇಹಕೂಟ 2 ತಾರೀಖು 26/5/2024ನೇ ಆದಿತ್ಯವಾರದಂದು ಮಂಜೇಶ್ವರದ ಓಷನ್ ಎಂಪೈರ್ ರೆಸ್ಟೋರೆಂಟ್ನಲ್ಲಿ ಜರುಗಿತು. ಹಳೆ ವಿದ್ಯಾರ್ಥಿಗಳು ಒಟ್ಟು ಸೇರಿದ ಈ ಸಂಗಮದಲ್ಲಿ ಹಳೆ ವಿದ್ಯಾರ್ಥಿಯಾದ ಎಂಎಲ್ಎ ಎಕೆಎಂ ಅಶ್ರಫ್ ರವರು ಭಾಗವಹಿಸಿ ಮಾತನಾಡಿದರು. പടിയിറങ്ങിയ ആ പഴയ സഹപാഠികൾ വീണ്ടും ഗെറ്റ് ടുഗദറിന്റെ വലിയ കാലം വന്നപ്പോൾ നമ്മൾ ടീച്ചേഴ്സിന്റെ കൂടെ ഒരുമിച്ച് ചേർന്നു. ഇത് നമ്മൾ മാത്രമായി ഈ ഒരു ഞായറാഴ്ച ഒത്തുചേർന്നിരിക്കുകയാണ്. ഞാനൊരുപാട് രാവിലെ 7 മണിക്ക് എണീറ്റാൽ രാത്രി 12-1 മണി വരെ ഒരു ഞായറാഴ്ച 30 കല്യാണം, ഒരു മാസം 200 കല്യാണം, ഒരു വർഷം 1000 കല്യാണ വീടുകളിൽ ചേർന്ന ഒരു MLA പിരിയും. വാട്സപ്പ് ഗ്രൂപ്പിൽ സംസാരിക്കും. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.